അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ മദീനയിലേക്ക് യാത്ര പോവുകയാണ്. അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് മുദ്രിക്കപ്പെട്ട ഒരു ഹദീസിൽ കാണാം, മൻ സല്ലാ ഫീ മസ്ജിദി 40 സലാത്തൻ ലാ തഫൂതുഹു സലാ കുതിബത് ലഹു ബറാഅത്തു മിനന്നാർ വബറാഅത്തു മിനൽ അദാബ് വബരീഉ മിനൻ നിഫാഖ്. ഈ ഹദീസിൽ കാണുന്നത് ഒരാൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ മസ്ജിദാകുന്ന മസ്ജിദുൽ നബവിയിൽ 40 വക്ത് നമസ്കാരം, 8 ദിവസം 8x5 40 വക്ത് നമസ്കരിച്ചാൽ അവൻ നിഫാഖിൽ നിന്നും അതുപോലെ തന്നെ അദാബിൽ നിന്നും അതുപോലെ തന്നെ അവൻ നരകത്തിൽ നിന്നുമൊക്കെ മോചിതനാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ജമാഅത്ത് നമസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഹദീസാണത്. 8 ദിവസം അവിടെ നിന്ന് 40 വക്ത് തുടർച്ചയായി മസ്ജിദ് നബവി നമസ്കരിക്കുന്ന ഒരാൾക്ക് നാട്ടിലൊക്കെ വന്നാൽ പിന്നെ ജമാഅത്ത് നമസ്കാരം അവൻ കൃത്യമായി പങ്കെടുക്കുന്ന ഒരു ഏർപ്പാടായി അവന്റെ മനസ്സിൽ മാറ്റം വരും എന്നാണ് ഇതിൽ നമ്മൾ പഠിക്കേണ്ടത്. മദീനയിലേക്ക് പോകുമ്പോൾ തന്നെ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അങ്ങനെ സ്വലാത്ത് വർദ്ധിപ്പിച്ച് നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് മദീനയിൽ പോകേണ്ടത്. മദീനയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ റൂമിലെത്തി കുളിച്ച് വൃത്തിയായി റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വെള്ള വസ്ത്രം ധരിച്ച് സുഗന്ധമൊക്കെ പൂശി പരിശുദ്ധമായ റൗദ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി മസ്ജിദ് നബവിയിലേക്ക് പോവുക. അള്ളാഹുവിന്റെ തിരുദൂതർ പഠിപ്പിച്ചു, മൻസാറനി മൻസാറനി, എന്നെ ആരെങ്കിലും സന്ദർശിച്ചാൽ കുന്തുലഹു ഷഫീഅ, ഞാനവന് ശുപാർശക്കാരനാകും. മൻസാറ കബരി, ആരെങ്കിലും എന്റെ പരിശുദ്ധമായ റൗദ സിയാറത്ത് ചെയ്താൽ വജബത്ത് ലഹു ഷഫാഅത്തി. അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, എത്ര ഹദീസുകളുണ്ട്, മൻസാറനി ബഅദ മൗതി ഫകഅന്നമാ സാറനി ഫീ ഹയാതി, എന്റെ മരണാനന്തരം ആരെങ്കിലും എന്റെ സമീപത്ത് വന്നാൽ ജീവിതകാലത്ത് എന്നെ സന്ദർശിച്ചവനെ പോലെയാണവൻ എന്ന് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പരിശുദ്ധ ഹറമുകളുടെ പ്രത്യേകത അതാണ്, മൻ മാത ഫീ അഹദിൽ ഹറമൈൻ, രണ്ടാലൊരു ഹറമിൽ വെച്ച് ഒരാൾ മരണപ്പെട്ടാൽ മക്കയിലോ മദീനയിലോ മരണപ്പെട്ട് അവിടെ അവനെ കബറടക്കിയാൽ നാളെ സുരക്ഷിതനായി പരലോകത്തവൻ അള്ളാഹുവിന്റെ മഹശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടും, അവന് യാതൊരു അദാവും ഉണ്ടാകില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറയുന്നു, മൻസാറനി, ഒരാൾ എന്നെ സന്ദർശിച്ചാൽ മുഹ്തസിബൻ ഇലൽ മദീനത്തി, എന്നെ മദീനയിൽ വന്ന് കാണുക എന്ന നിയ്യത്തോടു കൂടി മാത്രം ഒരാൾ മദീനയിൽ എന്നെ കാണാൻ വന്നാൽ ആ മനുഷ്യനെ കുറിച്ച് പറയുന്നു, കാനഫി ജിവാരി യൗമൽ ഖിയാമ, അവൻ നാളെ എന്റെ സമീപത്ത് പരലോകത്തുണ്ടായിരിക്കും. നമ്മുടെ ഏത് ഇമാദത്ത് നബിത്തങ്ങളല്ലേ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആ നബിത്തങ്ങളെ മുന്നിൽ വെക്കാതെ ഒന്നും നമുക്ക് അള്ളാഹുവിങ്കിൽ സ്വീകാര്യമല്ല. സ്വന്തം പിതാവിന്റെ മയ്യത്ത് നമസ്കരിക്കുകയാണെങ്കിൽ പോലും അതിന്റെ ഉദ്ദേശം അള്ളാഹു മഗ്ഫിർലഹു ബാപ്പാക്ക് പുറത്തു കൊടുക്കണമെന്ന് പറയലാണ്. അത് പറയുമ്പോൾ ഓർക്കണം, നിങ്ങൾ അതിന്റെ മുമ്പ് ആദ്യം ഫാത്തിഹ ഓതണം. എന്തെങ്കിലും നമസ്കാരമാകൂ, എല്ലാ നമസ്കാരത്തിലും ഫാത്തിഹ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബാപ്പാക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പടച്ചറബിനോട് യാചിക്കാൻ പറ്റുമോ? ഇല്ല. നബിത്തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം സ്വലാത്ത്. എന്നിട്ട് മൂന്നാം തവണയാണ് നമ്മൾ ബാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, മരിച്ചുപോയ മയ്യത്തിന് വേണ്ടി ശുപാർശ ചെയ്യുന്നത്. അവിടെ നോക്കണം, എന്തിനു മുമ്പിൽ നബിത്തങ്ങൾ? നിസ്കാരത്തിൽ നബിത്തങ്ങൾക്ക് മേൽ സ്വലാത്ത്, ഖുതുബയിൽ നബിത്തങ്ങൾക്ക് മേൽ സ്വലാത്ത്. നബിത്തങ്ങൾക്ക് മേൽ സ്വലാത്ത് ചൊല്ലാഞ്ഞാൽ ഒരു ദുആവും ആകാശത്തേക്ക് ഉയരില്ല. മഹജൂബും ബൈന സമാ ഇവൽ അർദ്, ആകാശഭൂമികൾക്കിൽ തടയപ്പെടും. അതുകൊണ്ട് റസൂലുള്ളാന്റെ തൃപ്തി നേടൽ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് മദീനയിലേക്ക് എന്തിനു പോകുന്നു എന്ന് ചോദിക്കാൻ പോലും പാടില്ല. ആ മദീന, അവിടെയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ റൗദ ഷരീഫ്. മദീനയിൽ എത്തിക്കഴിഞ്ഞാൽ വേഗം ചെയ്യേണ്ടത് മസ്ജിദ് നബവിയിൽ പോയി രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിക്കുക. അത് റൗദയിലായിരിക്കും ഏറ്റവും നല്ലതാ. റൗദ, നബിതങ്ങൾ ജീവിച്ചിരുന്ന ആ പരിശുദ്ധമായ മദീനയിൽ പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധന കാലഘട്ടം 23 കൊല്ലം. അതിൽ 10-13 കൊല്ലം മക്കത്ത്, ബാക്കിയുള്ള 10-13 കൊല്ലത്തിൽ 10 കൊല്ലമല്ലേ മദീനയിലുള്ളൂ. ആ 10 വർഷത്തിൽ തന്നെ നബിത്തങ്ങൾ പല ഭാഗത്തേക്കും പുറത്തുപോയി ബാക്കിയുള്ള സമയത്തൊക്കെ മദീനയിൽ ഉണ്ടായിരുന്നത് ഈ മസ്ജിദ് നബവിയിലാണ്. താൻ താമസിച്ച ആയിഷബിയുടെ വീട്, താൻ ഖുതുബ ഓതിയ മെമ്പർ, അതിന്റെ രണ്ടിന്റെയും മടക്ക് നബിത്തങ്ങൾ ഇരുന്നും കിടന്നും പഠിപ്പിച്ച ആ സമൂഹത്തിൽ നിന്നും ഇരുന്നും കിടന്നും കിടന്നും എന്നൊക്കെ പറഞ്ഞാൽ സുബഹിയുടെ സുന്നത്തിന് ശേഷമുള്ള നമ്മുടെ ഒരു കിടത്തമുണ്ടല്ലോ പള്ളിയിൽ. ആ കിടത്തം പോലും സുബഹി നമസ്കരിക്കാൻ വരുന്ന ആളുകൾ പലപ്പോഴും പള്ളിയിൽ അങ്ങനെ കിടക്കുന്ന കണ്ടില്ലേ? അത് നബിത്തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ലജ്അത്തുൽ ഖബർ എന്നൊക്കെ കിതാബിൽ പറഞ്ഞ ആ രീതി അത് നബിത്തങ്ങൾ കിടന്നു പഠിപ്പിച്ചു കൊടുത്തതാ. ആ രീതിയിൽ നബിത്തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണ് ഇൽമ്, അതാണ് ദീന്. ആ ഇൽമ് പഠിപ്പിച്ച പുണ്യസ്ഥലമാണ് ഈ റൗദ എന്ന് പറയുന്ന സ്ഥലം. അത് മക്കയിലില്ല, മദീനയില്ല. ഇൽമിന്റെ ഒരു പ്രത്യേകതയാ ആ റൗദ. നബിത്തങ്ങൾ അവിടെ ജനങ്ങൾക്ക് ഇൽമ് പഠിപ്പിച്ചു കൊടുത്തു. ആ റൗദ, അത് റൗദത്തുൽ മിൻ റിയാദുൽ ജന്ന, സ്വർഗത്തിൽ വെച്ച് എന്ത് ചോദിച്ചാലും പടച്ചറപ്പ് തരും. നബിത്തങ്ങളെ ഇൽമു പഠിപ്പിച്ചിരുന്ന, നബിത്തങ്ങളെ ദീൻ പഠിപ്പിച്ച, നബിത്തങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട പഠന കേന്ദ്രമായ ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് നമ്മളൊന്ന് നമസ്കരിച്ചാൽ അത് സ്വർഗത്തിൽ നമസ്കരിച്ചതിന് തുല്യമാണ്. അതാണ് അവിടെ വലിയ തിരക്ക്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ റൗദയിൽ ചെന്നുകൊണ്ട് നമസ്കരിക്കാൻ ശ്രമിക്കുക. മുന്നോട്ട് കടന്ന് നേരെ ഇടത്തോട്ട് തിരിഞ്ഞാൽ അവിടെ നമുക്ക് 3 ദ്വാരങ്ങൾ കാണാൻ കഴിയും. ആയിഷ ബീബി റളിയല്ലാഹു തആലാഹയുടെ വീടുണ്ടായിരുന്ന ആ ഹുജറ ഷെരീഫ്, ആ ഹുജറ ഷെരീഫ് അവിടെയായിരുന്നു നബിത്തങ്ങൾ താമസിച്ചിരുന്ന ഒരു വീട്. ആ ഹുജറ ഷെരീഫിലാണ് നബിത്തങ്ങൾ കിടക്കുന്നത്. അവിടെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാഹു കിടക്കുന്നത്. അവിടെയാണ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ കിടക്കുന്നത്. 3 പേരുകളും എഴുതി വെച്ചിട്ടുണ്ട്. പേരിന്റെ നേരെ താഴെയുള്ള ദ്വാരത്തിൽ നിന്ന് അതവോടുകൂടി നബിത്തങ്ങൾക്ക് സലാം പറയാം. അല്പം വലത്തോട്ട് നീങ്ങി
സിദ്ദീഖ് തങ്ങൾക്ക് സലാം പറയുക, അല്പം വലത്തോട്ട് നീങ്ങി ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് തങ്ങൾക്ക് സലാം പറയുക. സലാം പറയുന്നതിന്റെ പൂർണ്ണ രൂപമൊക്കെ മനസ്സിക്കൽ മനസ്സിലാക്കി അല്പം പുറകോട്ടെന്ന് സലാം പൂർണ്ണമായി പറഞ്ഞ് ശബ്ദമുണ്ടാക്കാതെ ദുആ ചെയ്ത് നേരെ പുറത്തിറങ്ങിയാൽ നേരെ നമുക്ക് കാണാം ജന്നത്തുൽ ബഖിയ. ജന്നത്തുൽ ബഖിയയിലാണ് ഒരുപാട് സ്വഹാബത്ത്, 10,000-ത്തോളം സ്വഹാബത്ത് അന്ത്യവിഷമം കൊള്ളുന്നത്. അവിടെ പ്രധാനി ബഹുമാനപ്പെട്ട മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറുണ്ട്. അതുപോലെ തന്നെ നബി തങ്ങളുടെ ഭാര്യമാർ, നേരത്തെ സൂചിപ്പിച്ച ഖദീജ ബീവിയും മൈമൂന ബീവിയും അല്ലാത്ത എല്ലാ ഭാര്യമാരും ഈ ജന്നത്തുൽ ബഖിയയിലാണ്, മദീനത്തെ ഖബർസ്ഥാനിൽ. പിന്നെ നബി തങ്ങളുടെ അമ്മായിമാർ, അതുപോലെ തന്നെ ആയിഷ ബീവി, മറ്റു ഭാര്യമാരൊക്കെ, മക്കള്, ഇബ്രാഹിം എന്ന കുട്ടി, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ സയ്യിദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, ഹലീമത്തു സഅദിയ, സയ്യിദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു, അബൂ സയ്യിദ് അൽ ഖുദരി റളിയല്ലാഹു തആല അൻഹു, ഇമാം നാഫിർ, ഇമാം മാലിക്, ഫാത്തിമ ബിൻതു അസദ്, ഇങ്ങനെ ഒരുപാട് മഹത്തുക്കളായ ആളുകൾ ആ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊണ്ടുവന്ന് കാണാൻ കഴിയും. നമുക്കവിടെ ചെല്ലാം, സിയാറത്ത് ചെയ്യാം. അതൊക്കെ വളരെ പുണ്യമുള്ള കർമ്മമാണ്. അങ്ങനെ അവിടെ ചെന്ന് സലാം പറഞ്ഞ് മദീനയിൽ നിന്ന് സൗകര്യം കിട്ടുന്ന സമയത്ത് 5 കിലോമീറ്റർ അപ്പുറം പോയാൽ ഉഹദ്, മഷ്ഹദ് ഹംസ എന്ന് അറബികൾ പറയുന്ന മഹത്തായ ഹംസ റളിയല്ലാഹു തആലക്കു അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ ആ ഉഹദ്, ഉഹദിൽ പോകാം. അവിടെയുള്ള മഹത്തുക്കളായ ഹംസ റളിയല്ലാഹു തആലക്കു, അബ്ദുല്ലാഹി ഇബ്നു ജഅഷ് റളിയല്ലാഹു തആലക്കു, മിസ്അബ് ഇബ്നു ഉമർ റളിയല്ലാഹു തആലക്കു, ഷമ്മാസ് ഇബ്നു ഉസ്മാൻ റളിയല്ലാഹു തആലക്കു, അവരുടെ കബറുകൾ ഉള്ള കെട്ടുണ്ട്. അവിടെ ചെല്ലാം. ജബലുർ റുമാത്ത് എന്ന് പറയുന്ന നമ്മുടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഏറെ പ്രധാനമുള്ള നബി തങ്ങൾ അമ്പെയ്ത്ത് വീരന്മാരെ നിർത്തിയ ആ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിൽക്കാം. നമുക്ക് ആ മക്ബറയിലേക്ക് നോക്കി ദുആ ചെയ്യാം. അല്ലാഹുവിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ചരിത്ര ഭൂമികളൊക്കെ സന്ദർശിക്കാൻ നമുക്ക് അവസരം കിട്ടുകയാണ് ഹജ്ജ് വേളയിൽ. അതുപോലെ ഖന്ദഖ്, ഖന്ദഖിലെ മസ്ജിദുൽ ഫത്ഹ്, അതൊക്കെ നമുക്ക് കാണുവാൻ വലിയ ഒരു സൗഭാഗ്യമാണ് ലഭ്യമാകുന്നത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയിൽ വീണ മസ്ജിദുൽ ഫത്ഹ് ഉണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടതിന് വേണ്ടി തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നബി തങ്ങൾ സുജൂദിൽ കടന്നു. അങ്ങനെ ബുധനാഴ്ച ദുഹ്റിനും അസറിനും മധ്യേ നബി തങ്ങൾക്ക് ഉത്തരം കിട്ടി. കാറ്റും മഴയുമായി ശത്രുക്കളെ പടച്ചെറുപ്പ് നശിപ്പിച്ച് പിന്തിരിപ്പിച്ച് ഓടിപ്പിച്ചു. അങ്ങനെ കിബിലത്തേനി മസ്ജിദുൽ കിബിലത്തേനി എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. രണ്ട് കിബിലയിലേക്ക് നബി തങ്ങൾ നമസ്കരിച്ച പള്ളി. നബി തങ്ങൾ മദീനയിൽ വരുമ്പോൾ 17 മാസക്കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമസ്കരിച്ചിരുന്നത്. അപ്പോഴൊക്കെ നബി തങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ജൂതന്മാർ കളിയാക്കും, നിങ്ങൾ ഞങ്ങളുടെ മതത്തെ എതിർക്കുന്നു, ഞങ്ങളുടെ ആരാധനാ കേന്ദ്രത്തിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നു. ജൂതന്മാരുടെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെയും അതുപോലെ മുസ്ലിങ്ങളുടെയും ഒക്കെ പുണ്യകേന്ദ്രമാണ് ബൈത്തുൽ മുഖദ്ദസ് പലസ്തീൻ. ആ പലസ്തീനിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമസ്കരിച്ചിരുന്ന സമയത്ത് നബി തങ്ങൾക്ക് എപ്പോഴും ആഗ്രഹം ഇബ്രാഹിം നബിയുടെ ഹറമായ പരിശുദ്ധ മക്കയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കണം. അങ്ങനെ നബി തങ്ങൾ ഈ ഉമ്മു ബിഷർ എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ, ആ വീട്ടിൽ ബനു സലമ ഗോത്രക്കാരുടെ ആ ഗോത്രത്തിൽപ്പെട്ട ഉമ്മു ബിഷർ എന്ന പെണ്ണിന്റെ കുട്ടി മരിച്ചപ്പോൾ അവിടെ തഴ്സ്യത്തിന് വേണ്ടി ചെന്നു. അവരുടെ ഒരു ഗോത്ര പള്ളി ഉണ്ടായിരുന്നു അവിടെ. ആ പെണ്ണ് നബിതങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഭക്ഷണം കഴിച്ച് നബിതങ്ങൾ ലുഹുർ നമസ്കരിക്കാൻ വേണ്ടി ആ പള്ളിയിൽ പോയി. ആ ലുഹുർ നമസ്കരിച്ച് 2 റക്അത്തായപ്പോൾ ആയത്തിറങ്ങി. ആ രീതിയിൽ നിങ്ങളുടെ മുഖം എപ്പോഴും ആകാശത്തേക്ക് മുന്നിട്ട് നിൽക്കുന്നത് ഞാൻ കാണുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കിബിലയിലേക്ക് നിങ്ങളെ തിരിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ മസ്ജിദുൽ ഹറാമിലേക്ക് തിരിഞ്ഞുകൊള്ളുക. കിബിലയുടെ മാറ്റി പടച്ചറപ്പ് ഉത്തരവിട്ടു. നബി തങ്ങൾ ആ നിസ്കാരത്തിലെ 2 റക്അത്തിന്റെ ബാക്കിയുള്ള 2 റക്അത്ത് തിരിഞ്ഞിട്ടാണ് നിസ്കരിച്ചത്, നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ തിരിഞ്ഞ് പരിശുദ്ധ മക്കയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമസ്കരിച്ചു. ആ നമസ്കാരം, ഒരേ നമസ്കാരത്തിൽ 2 കിബിലയിലേക്ക് തിരിഞ്ഞ സംഭവം നടന്ന പള്ളിക്കാണ് ഈ ചരിത്രത്തിൽ മസ്ജിദുൽ കിബിലത്തൈൻ എന്ന് പറയുന്നത്. ആ പള്ളി ഇന്ന് പൊളിച്ച് നന്നാക്കി. ഇന്ന് ഒരു കിബിലയേ അവിടെ ഉള്ളൂ. ആ കിബില അതിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് നബി തങ്ങൾ തിരിഞ്ഞ് നിസ്കരിച്ചിരുന്ന ആദ്യത്തെ കിബില. അത് മനസ്സിലാക്കിയാൽ മതി. ആ ചരിത്രം ഉറങ്ങുന്ന പള്ളി എന്നതുകൊണ്ടാണ് ആ പേര്. അല്ലാതെ ആ പള്ളിയിൽ നിന്ന് 2 ഭാഗത്തേക്കും തിരിഞ്ഞ് നമസ്കാരമില്ല. ഇന്ന് നമുക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചുകൂടാ. കാരണം ആ ഇസ്ലാമിക സമൂഹത്തിന്റെ തീരുമാനം അള്ളാഹു പ്രഖ്യാപിച്ചതോടുകൂടി നമ്മുടെ കിബില കബിലയായി മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ മസ്ജിദുൽ ഇജാബ, പരിശുദ്ധ മദീനയിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു ആശുപത്രി ഉണ്ട്. ആശുപത്രിക്ക് സമീപം മുസ്തസ്ഫൽ അൻസാർ എന്ന് പറയും. ആ ഹോസ്പിറ്റലിന് സമീപമുള്ള ഒരു പള്ളിയാണ് മസ്ജിദുൽ ഇജാബ. അത് ബനു മുആവിയ ഗോത്രക്കാരുടെ ഒരു പള്ളിയാണ്. ആ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കയറി. അന്നഹു റഖഅ ഫീഹി റഖഅതൈനി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 2 റക്അത്തായി നമസ്കരിച്ചു. വസല്ലൈന മഅഹു, നബിയുടെ കൂടെ ഞങ്ങളും നിസ്കരിച്ചു. സ്വഹാബികൾ പറയുന്നു. ഇമാം മുസ്ലിം തങ്ങൾ നിവേദനം ചെയ്യുന്ന ഹദീസ, അവിടെ നിന്ന് നമസ്കരിച്ചപ്പോൾ വദഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. നബി തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തു. ദീർഘമായ ദുആ, നീണ്ട ഒരു ദുആ നബി തങ്ങൾ ചെയ്തു. സുമ്മൻ സറഫ ഇലൈന. പിന്നെ നബി തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. അവിടെ ദുആ ചെയ്തിട്ട് നബി തങ്ങൾ ഇറങ്ങിയിട്ട് ജനങ്ങളോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് സഅൽതു റബ്ബി സലാസ, 3 കാര്യങ്ങൾ ഞാൻ എന്റെ റബ്ബിനോട് ചോദിച്ചു. ഫഅഅതാനി സിന്തൈൻ, 2 എണ്ണം എനിക്ക് പടച്ചറപ്പ് അനുവദിച്ചു. വമനഅനി വാഹിദ, 1 തടഞ്ഞു. സഅൽതുഹു അല്ലാ യുഹ്ലിക ഉമ്മത്തി ബിസ്സനത്തി, എന്റെ ഉമ്മത്തിനെ ദാരിദ്ര്യം കൊണ്ട് നശിപ്പിക്കരുത് എന്ന് ഞാൻ ദുആ ചെയ്തു. ഫഅഅതാനിഹ, അതെനിക്ക് പടച്ചറപ്പ് അനുവദിച്ചു. വസഅൽതുഹു അല്ലാ യുഹ്ലിക ഉമ്മത്തി ബിൽ ഉറക്കി, എന്റെ ഉമ്മത്തിനെ നിങ്ങൾ തൂഫാൻ പോലെ, വെള്ളപ്പൊക്കം പോലെയുള്ള ദുരന്തങ്ങൾ കൊണ്ട് നശിപ്പിക്കരുത്, മൊത്തം മുസ്ലിങ്ങളെ ഈ ദുരന്തത്തിലാക്കരുത്. അല്ലാഹു അതും സ്വീകരിച്ചു. ഫഅഅതാനിഹ, വസഅൽതുഹു അല്ലാ യജ്അല ബഅ്സഹും ബൈനഹും, മുസ്ലിങ്ങൾ തമ്മിൽ അടിക്കരുത് എന്ന് ഞാൻ ദുആ ചെയ്തു. മുസ്ലിങ്ങൾ തമ്മിൽ ഗ്രൂപ്പുകളായി തമ്മിൽ അടിക്കരുത് എന്ന് ദുആ ചെയ്തു. ഫമനഅനിഹ, അത് അല്ലാഹു തടഞ്ഞു.
ഇതിൽ നമ്മൾ പഠിക്കേണ്ടത് എന്താ മനുഷ്യന്മാർ ഗ്രൂപ്പുകളാകരുത് മനുഷ്യന്മാർ തമ്മിൽ ചേരി തിരിഞ്ഞ് പോരാടരുത് എന്ന് ഞാൻ ദുആ ചെയ്തപ്പോൾ പടച്ചിറപ്പ് സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ ഭിന്നത വളരെ പെട്ടെന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടാവും അതിൻ്റെ അർത്ഥം ഈ ഭിന്നത ഏതായാലും ഉണ്ടാകും ഇത് നമ്മൾ അതിനു വേണ്ടി ഒഴിവാക്കിയിട്ട് കാര്യമില്ല എന്നല്ല അതുകൊണ്ട് ഭിന്നത വരുന്നതിനെ വളരെ സൂക്ഷിക്കണം കുടുംബങ്ങൾ തകരുന്നത് വ്യക്തിബന്ധം തകരുന്നത് നമ്മൾ ഗ്രൂപ്പുകളാകുന്നത് പല സംഘടനകളാകുന്നത് മുസ്ലിങ്ങൾ ചിദ്രിക്കുന്നത് ഒക്കെ നമ്മൾ സൂക്ഷിക്കണം അങ്ങനെ വരാതിരിക്കാനുള്ള ഒരു താക്കീത് കൂടിയാണത് ആ സംഭവം നടന്ന ദുആ നടന്ന പള്ളി അതാണ് മസ്ജിദുൽ ഇജാബ ഇതിലൊക്കെ പ്രധാനം മദീനത്ത് മസ്ജിദുൽ ഖുബാ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മിച്ചു എന്ന് ചരിത്രം പറയുന്നല്ല മസ്ജിദ് എന്ന് ഖുർആൻ പറഞ്ഞല്ല മസ്ജിദ് നബി തങ്ങൾ മദീനത്ത് വരുമ്പോൾ ആദ്യം സ്ഥാപിച്ച പള്ളി ആ പള്ളിയാണ് മസ്ജിദ് ഖുബ അവിടെ നമ്മൾ ഒരു രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത പ്രതിഫലമാണ് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ശനിയാഴ്ചയും നബി തങ്ങൾ ഖുബയിൽ സന്ദർശനം നടത്തുമായിരുന്നു അങ്ങനെ മദീനത്ത് നമ്മൾ ഈ ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണുക ഈ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ പോവുക പ്രധാനപ്പെട്ട ചരിത്ര സ്ഥലങ്ങൾ കാണുന്നതോടുകൂടി മദീനയുടെ അദബ് കാത്തുസൂക്ഷിക്കുക മദീനത്തൊക്കെ ഇമാം മാലിക് തങ്ങളെ പോലത്തെ മഹത്തുക്കൾ ചെരുപ്പ് ധരിച്ച് നടന്നിരുന്നില്ല മലമൂത്ര വിസർജനം നടത്താൻ പോലും അവർക്ക് മടിയായിരുന്നു നബി തങ്ങൾ കിടന്നുറങ്ങുന്ന മണ്ണാണ് ആ മണ്ണിലാണ് നമ്മളുള്ളത് അദബ് പാലിക്കണം മാത്രമല്ല ആ മദീനയിൽ വെച്ച് ഒരു നോമ്പ് നോൽക്കൽ പ്രത്യേക സുന്നത്ത ഒരു നോമ്പ് നോൽക്കൽ പ്രത്യേക സുന്നത്ത കാരണം ആ മദീനത്തെ നോമ്പിന് വലിയ പ്രാധാന്യതയുണ്ട് നബി തങ്ങൾ പഠിപ്പിച്ച ആ നോമ്പ് നമ്മൾ അവിടെ വെച്ചെടുത്താൽ ഒരു തിങ്കളാഴ്ച ഫീഹി ഉലിത്തു അന്നാണ് ഞാൻ ജനിച്ചത് കഴിയുമെങ്കിൽ തിങ്കളാഴ്ച തന്നെ ഒരു നോമ്പ് അനുഷ്ഠിക്കുക സാധിക്കുമെങ്കിൽ എന്റെ ഹാജിമാരും ഹജ്ജുമാരും അത് ചെയ്യണം അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ അങ്ങനെ ജന്നത്തുൽ ബഖീർ ദിവസം പോയി സന്ദർശിക്കുക പിന്നെ കുറെ പള്ളികൾ മസ്ജിദ് ഉമാമ മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് മസ്ജിദ് ബിലാൽ മസ്ജിദ് ഉമർ മസ്ജിദ് സിദ്ദീഖ് ഒക്കെ കുറെ പള്ളികളുണ്ട് അതൊക്കെ പോയി കാണുക ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളൊക്കെ പോവുക പള്ളിയുടെ ഉള്ളിൽ നമുക്ക് പ്രത്യേക ലൈബ്രറി ഉണ്ട് അവിടെയും പള്ളിയുടെ മറ്റ് ഭാഗങ്ങളിലും റോദയിലും ഒക്കെ കണ്ട് സന്തോഷത്തോടുകൂടി അവിടുത്തെ അത്ഭുതങ്ങൾ കണ്ട് നടക്കുന്നതിന് പകരം സ്വഹാബത്ത് സഹിച്ച ത്യാഗത്തിന്റെ കഥകളൊക്കെ ഓർത്തുകൊണ്ട് ആ മദീനയിൽ നമ്മൾ കുറേ ദിവസങ്ങൾ ചെലവഴിക്കുക വക്തിൽ നമസ്കാരം കൃത്യമായി നിർവഹിക്കുക സ്ത്രീകൾക്ക് മദീനയിൽ ചെല്ലുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് വരും മക്കത്ത് സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചാണ് അറമ്പിൽ പ്രവേശിക്കുക ഒന്നിച്ചാ തവാഫ് ചെയ്യുക പക്ഷെ മദീനത്ത് ചെല്ലുമ്പോൾ സ്ത്രീകൾ വേറെ പുരുഷന്മാർ വേറെ രണ്ടു കൂട്ടർക്കും പള്ളിക്കകത്ത് കിടന്നാൽ കാണാൻ പറ്റില്ല അതുകൊണ്ട് സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുമ്പോൾ പുറത്തിറങ്ങി ഞങ്ങൾ ഇന്ന ഭാഗത്ത് ഉണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞു വെക്കണം അതുപോലെ നമ്മൾ ഇന്ന ബാത്റൂമിന്റെ നമ്പർ പറഞ്ഞു വെച്ച് ആള് വഴി തെറ്റാതെ അവിടെ നിന്ന് പോരാനുള്ള സംവിധാനം നമ്മൾ നേരത്തെ കാണണം ആദ്യമേ മദീനത്തേക്ക് പോകുന്ന ആളുകളാണെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഗവൺമെന്റ് ഹാജിമാർ നേരെ മദീനത്തേക്ക് പോകുന്നവർ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ മദീനത്ത് വെച്ച് നിർവഹിച്ച് എട്ടാമത്തെ ദിവസം മുത്തൈഫ് പറയും നിങ്ങൾക്ക് പോകാനായി ആ സമയത്ത് നിങ്ങൾ നിങ്ങളെ റൂമിൽ വെച്ച് കുളിച്ച് വൃത്തിയായി വസ്ത്രം ധരിച്ച് ഇഹ്റാമിനൊരുങ്ങി നേരെ 9 കിലോമീറ്റർ അപ്പുറത്തുള്ള ദുൽഹുലൈഫ എന്ന് പറയുന്ന നബിതങ്ങൾ ഇഹ്റാം ചെയ്ത അബിയാർ അലി എന്ന് പറയുന്ന ദുൽഹുലൈഫ എന്ന സ്ഥലത്തുള്ള ബിർ അലി എന്ന് ഇപ്പോൾ പറയുന്ന ആ സ്ഥലത്തേക്ക് വാഹനം എത്തും അവിടെ വലിയൊരു പള്ളിയുണ്ട് അവിടുന്ന് ഉംറക്കോ അല്ലെങ്കിൽ അവസാന സമയത്താണെങ്കിൽ ഹജ്ജിനോ ഇഹ്റാം ചെയ്തുകൊണ്ട് മക്കയിലേക്ക് പോകണം ഇതാണ് ഹജ്ജിന്റെ കർമ്മത്തിൽ നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട പാഠം ഇതനുസരിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മദീനത്തുനിന്നോ അല്ലെങ്കിൽ നമ്മൾ മക്കയിൽ നിന്നോ അവസാനം നാട്ടിലേക്ക് പോരും നാട്ടിലേക്ക് നമ്മൾ യാത്ര തിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയല്ലോ ആ ഇറങ്ങിയ ആളുകൾ അതുപോലെ നമ്മൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കയറ്റണം നമ്മൾ വീട്ടിലേക്ക് വരികയാണ് നമ്മൾ വിമാനത്തിൽ ജിദ്ദയിലെത്തി ലഗേജൊക്കെ കൊടുത്ത് ഭംഗിയായി പോകേണ്ട ദിവസം നമ്മൾ അതിന്റെ അതവോടുകൂടി സാധനങ്ങളൊക്കെ കിട്ടി ഒരുക്കി സംസമും കാരക്കയും അതാണ് പ്രധാനം മറ്റെന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും അങ്ങനെ ഹാജിയായി നമ്മൾ സന്തോഷത്തോടുകൂടി ഒന്നുകിൽ മദീനയിൽ നിന്ന് അല്ലെങ്കിൽ മക്കയിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ തൗബൻ തൗബൻ ലി റബ്ബിനാ ഔബൻ ലാ യുആദിറു ഹബാ ഇങ്ങനെ ദുആ ഉണ്ട് മനാസിക്കിൽ നോക്കി ആ ദുആ ചൊല്ലുക.